ടൈറ്റ്സ് ദി ആർട്ട് ഓഫ് ഇന്നോവേറ്റീവ് ട്രീറ്റ്മെന്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപൂർവങ്ങളും വ്യത്യസ്തങ്ങളുമായ ചികിത്സാ രീതികളെക്കുറിച്ച് ടൈറ്റ്സ് ദി ആർട്ട് ഓഫ് ഇന്നോവേറ്റീവ് ട്രീറ്റ്മെന്റ്സ്. ജീവിതത്തിൽ ആരോഗ്യത്തിന് ഫുൾ ഗ്യാരണ്ടി പറയാൻ 2-3 അവസ്ഥകൾ മാത്രം നോക്കിയാൽ മതി. ഗുഡ് ഫുഡ്, ഗുഡ് എക്സസൈസ് ആൻഡ് ഗുഡ് സ്ലീപ്പ്. സുഖമായിട്ട് ഒന്ന് ഉറങ്ങുമ്പോൾ ശരീരത്തിന് നല്ല ശക്തിയും മനസ്സിന് നല്ല ശാന്തിയും ലഭിക്കുന്നു. എന്നാൽ അപൂർവം ചില സന്ദർഭങ്ങളിൽ ഉറക്കം ചില അനാരോഗ്യവും പ്രദാനം ചെയ്യുന്നുണ്ട്. എന്താണെന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്? വേറൊന്നുമല്ല, കൂർക്കമ്പലി. കൂർക്കമ്പലി സുഖനിദ്രയുടെ ചിഹ്നമായിട്ടാണ് നമ്മുടെ നാട്ടിലെ ധാരണ. എന്നാൽ അത് തെറ്റാണ്. അമിതമായ കൂർക്കമ്പലി ഉണ്ടെങ്കിൽ അത് അനാരോഗ്യത്തിന്റെ കാരണമാണ്. കൂർക്കമ്പലിയെക്കുറിച്ച് ആളുകളുടെ ഇടയിൽ പലതരത്തിലുള്ള ധാരണകളാണ് ഉള്ളത്. ഉറങ്ങുമ്പോൾ വലിയ ശബ്ദത്തോടെ ഉള്ള കൂർക്കമ്പലി വലിയ നിദ്രയുടെ, അതായത് ഗാഠനിദ്രയുടെ ചിഹ്നമായിട്ടാണ് എല്ലാവരും കാണുന്നത്. എന്നാൽ ശാസ്ത്രീയമായി പരിശോധിക്കുകയാണെങ്കിൽ ഉറങ്ങുമ്പോഴുള്ള കൂർക്കമ്പലിയിൽ വേണ്ടത്ര ഓക്സിജൻ ശരീരത്തിനുള്ളിലേക്ക് കയറാതെ അണ്ണാക്കിൽ ചുറ്റിത്തിരിയുന്ന ശബ്ദമായിട്ടാണ് പുറത്തേക്ക് കേൾക്കാൻ കഴിയുന്നത്. ഗുഡ് സ്ലീപ്പ് ഇസ് വെരി വെരി എസെൻഷ്യൽ ഫോർ ഗുഡ് ഹെൽത്ത്. അപ്പൊ നല്ലൊരു ഉറക്കം ഇല്ലെങ്കിൽ ശരീരത്തിന് അതിന്റെ ഭവിഷ്യത്തുകൾ ക്രമേണയാണ് ആൾക്കാർക്ക് അനുഭവപ്പെടുന്നത്. പക്ഷേ കഷ്ടകാലത്തിന് അവർക്ക് ഈ ഒരു ഉറക്കക്കുറവ് കൊണ്ടാണ് ഇതെല്ലാം അനുഭവപ്പെടുന്നതെന്ന് വളരെ വൈകി തന്നെയാണ് മനസ്സിലാക്കപ്പെടുന്നത്. കാരണം അവരാരും ചിന്തിക്കുന്നില്ല കൂർക്കമ്പലി ഒരു അസുഖമാണെന്ന്. ശ്വസനത്തിന്റെ വഴി തടസ്സം മുതൽ തുടങ്ങുന്ന കൂർക്കമ്പലിയുടെ സംഗീതം ആസ്വദിക്കുന്നവർ, കൂർക്കമ്പലിയുടെ ഭീകരമായ ശബ്ദം സഹിക്കവയ്യാതെ കിടപ്പ് മുറിവിട്ട് മാറിക്കടക്കുന്നവർ, കൂർക്കമ്പലി ഒരു ദുശ്ശീലമായി തലയിൽ പേറിക്കൊണ്ടു നടക്കുന്നവർ, ഇങ്ങനെ കൂർക്കമ്പലി രഹസ്യമായും പരസ്യമായും ധാരാളം പേർ ഇന്ന് അനുഭവിക്കുന്നു. ഭൂമിയിൽ ജീവികളുടെ പൊതു സ്വഭാവമാണ് ശ്വസനം. മറ്റെന്തും ജീവന് മാറ്റിവെക്കാം. പക്ഷേ പ്രാണവായു ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവന് ശരീരത്തിൽ നിലനിൽപ്പില്ല. ഹൃദയം രക്തധമനികളിലൂടെ ജീവനെ ശരീരത്തിൽ എല്ലായിടത്തും പ്രസരിപ്പിക്കുന്നു. എന്നാൽ ശരീരത്തിൽ ജീവന്റെ നിലനിൽപ്പിന് ആധാരം തന്നെയാണ് ശ്വസനം. ഊണിലും ഉറക്കത്തിലും ഒരു നിമിഷം പോലും ഇടതടവില്ലാതെ പ്രാണനെ ശരീരത്തോട് ചേർത്തു നിർത്തുന്ന മഹാപ്രക്രിയ ശ്വസനം. കൂർക്കമ്പലി കൊണ്ടുണ്ടാവുന്ന രോഗത്തെയാണ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. കൂർക്കമ്പലി രോഗികൾക്ക് ഏറെ ആശ്വാസകരമായ വാർത്തയുമായിട്ടാണ് ടൈറ്റ്സ് ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. കൂർക്കമ്പലിക്ക് കൊബ്ലേഷൻ ചികിത്സ. കൂർക്കമ്പലിക്കുള്ള അപൂർവ ചികിത്സയായ കൊബ്ലേഷൻ ട്രീറ്റ്മെന്റ് ഇന്ന് കേരളത്തിൽ പരീക്ഷിക്കുന്നത് പ്രശസ്ത ENT രോഗവിദഗ്ധയായും സർജനുമായിട്ടുള്ള ഡോക്ടർ രഞ്ജിനി രാഘവൻ. കൊബ്ലേഷൻ എന്ന ടെക്നിക്ക് യൂസ് ചെയ്യുമ്പോൾ താപനില വളരെ വളരെ കുറവായതുകൊണ്ട് വേദനയും വളരെ കുറവാണ്. പലർക്കും തീരെ വേദനയേ ഇല്ലെന്നാണ് പറയാറ്. രക്തപ്പോക്ക് തീരെ ഉണ്ടാവാത്തതാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ വേറെ ഒരു മേജർ സർജറി ആണെങ്കിൽ പോലും പേഷ്യന്റിന് അതിൻ്റെ കൂടെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ്റെയോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കൊബ്ലേഷൻ വളരെ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയൊരു ടെക്നിക്കാണ്.